ഇദ്രീസും ഒരു യാത്ര ഡൽഹിയിലേക്ക് പോയായിരുന്നു. കഴിഞ്ഞൊരു വർഷമായിട്ട് ഡൽഹിയുടെ അവിടെയുള്ള പ്രയാസം അനുഭവിക്കുന്ന തെരുവിലുള്ള മനുഷ്യരുടെ ഒരു ദിവസം ഒരു നേരമെങ്കിലും അന്നം കൊടുക്കണമെന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച കിച്ചൺ, അതിൻ്റെ പ്രവർത്തനം കുറച്ചുകൂടി വിപുലീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയായിരുന്നു അത്. വല്ലാതെ സങ്കടപ്പെടുത്തിയ യാത്ര. സത്യത്തിൽ നമുക്ക് ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ചൊക്കെ ഓർമ്മ വന്നതും ബോധം വന്നതും അവിടെയാണ്. ഡൽഹിയുടെ തെരുവിൽ മാത്രം 100,000-200,000 മനുഷ്യരുണ്ടെന്നാണ് കണക്ക്. ചില റോഡിൻ്റെ സൈഡിൽ, വരാന്തയിൽ, കടയുടെ വരാന്തയിലൊക്കെ കിടക്കുന്ന ആളുകളൊക്കെ കാണാറുണ്ട്. പക്ഷേ രണ്ട് റോഡിനിടയിലുള്ള ആ ചെറിയ ആ പാത്വേയിൽ അവിടെ രണ്ട് ഭാഗത്തും ചീറിപ്പാഞ്ഞ് ലോറികൾ പോകുന്ന സമയത്ത് രാത്രി 12 മണിക്ക് കീറിയ ചാക്ക് പൊതച്ച് കിടക്കുന്ന മനുഷ്യരൊക്കെ കണ്ടപ്പോൾ യഥാർത്ഥത്തിൽ ദൈവം നമുക്ക് നൽകിയ അനുഗ്രഹത്തെക്കുറിച്ച് വല്ലാതെ ബോധവാനായി ആ ഒരു സമയത്ത്. അവിടെ ഏകദേശം 800 ആളുകൾക്കാണ് ദിനം പ്രതി അന്നം ഉച്ചഭക്ഷണം കൊടുക്കുന്നത്. അവരുടെ ബിരിയാണി തന്നെ അവരുടെ രീതിയിൽ തന്നെ പാകം ചെയ്ത് അവർക്ക് കൊടുക്കുന്ന ചിക്കൻ ബിരിയാണിയാണ് കൊടുക്കുന്നത്. തൊട്ട ദിവസം കാലത്ത് അതിൻ്റെ ഒരു പ്രോസസ്സൊക്കെ കഴിഞ്ഞ് ഉച്ചക്ക് രാജ്ഘട്ടിനടുത്ത് ദരിയാഗഞ്ച് എന്ന് പറയുന്ന ഒരു പ്രദേശത്തോടെ ഒരു വലിയ മൈതാനത്തിനടുത്ത് കുറേയേറെ മനുഷ്യർ കിടന്നുകൊണ്ടിരിക്കുന്ന ആ മൈതാനത്തിനടുത്ത് അവിടെ ഈ ഒരു വണ്ടി എത്തിയപ്പോൾ വെറുതെ ഒന്ന് ആ ഒരു കാഴ്ച കാണാൻ വേണ്ടി അവിടെ പോയത്. കാണുന്ന കാഴ്ച വല്ലാതെ കണ്ണ് നിറച്ച കാഴ്ചയായിരുന്നു. വല്ലാതെ പ്രയാസപ്പെട്ട് അവിടെയൊക്കെ കിടന്നുകൊണ്ടിരിക്കുകയാണ് ആ മനുഷ്യർ. ആ ചൂടിൽ, രാത്രിയുടെ ഡൽഹിയുടെ തണുപ്പ്, പകലുള്ള ഡൽഹിയുടെ ആ ചൂടിൽ ആ മനുഷ്യരവിടെയൊക്കെ കിടക്കുക. ഈ ഒരു വണ്ടി വന്നപ്പോൾ ഓടി വന്നു, ചിലർക്ക് ഓടാനായില്ല, അവർ വേച്ച് വേച്ച് വന്നു. അവിടെ വലിയ ക്യൂ രൂപപ്പെട്ടു. ഒരു ചെറിയ സമയത്തിനുള്ളിൽ പ്രയാസം അനുഭവിക്കുന്ന മനുഷ്യർ പുറകിലായി ഒരു വലിയൊരു ക്യൂ അവിടെ ഉണ്ടായി. ഒരു നേരത്തെ അന്നത്തിന് വേണ്ടിയിട്ടുള്ള ആ മനുഷ്യരുടെ ദയനീയമായ മുഖം, കണ്ണിൽ നിന്ന് മാറാത്ത ആ മുഖം, അവരുടെ മുഖം വല്ലാതെ വിളിച്ചോന്നുണ്ടായിരുന്നു. താടി നീട്ടി, മുടി നീട്ടി വളർത്തിയ ആ മനുഷ്യർ ഒരു നേരം വിശപ്പിൻ്റെ വിളി, എനിക്കറിയില്ല അത് എങ്ങനെയാണ് അത് ആളുകളെ ബോധ്യപ്പെടുത്തുക എന്നുള്ളത്. വിശപ്പ് എന്നത് അത് അനുഭവിച്ച് തന്നെ അറിയേണ്ട ഒരു സംഗതിയാണ്. ഞാനും നിങ്ങളുമൊക്കെ ഏതൊക്കെയോ അർത്ഥത്തിൽ വിശപ്പ് ചില നിശ്ചിത സമയത്ത് അനുഭവിക്കുന്ന മനുഷ്യരാണ്. പക്ഷേ നമുക്കൊരു പ്രതീക്ഷയുണ്ട്, ഏതോ ഒരു സമയം കഴിഞ്ഞാൽ നമുക്കത് ലഭിക്കുമെന്നല്ല. പക്ഷേ ആ ഒരു പ്രതീക്ഷയില്ലാത്ത ഈ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം ആ അർത്ഥത്തിലേക്ക് അവർ ക്യൂ നിന്ന് അവർ വാങ്ങിച്ച് അതിനുശേഷം അവരുടെ ഒരു മനസ്സ്, അവരുടെ മുഖത്ത് കണ്ട സംതൃപ്തി, പ്രകാശം, ഇത് മാത്രമായിരിക്കും നമുക്ക് നാളെ തിരിച്ചു കിട്ടുക എന്ന ഒരു പ്രതീക്ഷയില്ല. ആ മനുഷ്യരുടെ കൂടെ അങ്ങനെ അങ്ങനെ നടന്നു. അതിൻ്റെ പിന്നാലെ വെറും ഒരു ഭക്ഷണം കൊടുക്കുക എന്നതിനപ്പുറത്തേക്ക് അവരുടെ വിഷയത്തിലേക്ക് ഇടപെടാനുള്ള ഒരു ഇൻ്റർവെൻഷനും കൂടി തണൽ ചെയ്യുകയാണ്. അവരുടെ മക്കൾ നാളെ ഈ തെരുവിൽ നിന്ന് അവരുടെ അടുത്ത ജനറേഷനെങ്കിലും രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ട് അവർക്കുള്ള കുട്ടികൾക്കുള്ള സ്കൂൾ സ്റ്റാർട്ട് ചെയ്യുകയാണ് തെരുവിൽ തന്നെ. അവരുടെ വിഷയത്തിൽ ഏതൊക്കെയോ അർത്ഥത്തിൽ അവരുടെ പ്രയാസങ്ങൾ കണ്ടറിഞ്ഞ് അവരുടെ കൂടെ ഇടപെടാനുള്ള MSW കഴിഞ്ഞ, സൈക്കോളജി കഴിഞ്ഞ ആ കുട്ടികളൊക്കെ അതിൻ്റെ കൂട്ടത്തിൽ വിട്ട് അവരുടെ പ്രയാസങ്ങൾ ഏതൊക്കെയോ അർത്ഥത്തിൽ തീർക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തുക. ബാംഗ്ലൂരും ഇതുപോലെ തന്നെയാണ് ഉള്ളത്. ബാംഗ്ലൂർ നിലവിൽ ഏകദേശം 3,000 മനുഷ്യർക്കാണ് ദിവസം ഇഡ്ഡലി കൊടുക്കുന്നത്. ഒന്നുകിൽ രാവിലെയുള്ള ഇഡ്ഡലി, വൈകിട്ടാണെങ്കിലും പൊറോട്ട. ചെന്നൈയിലെത്തിയപ്പോഴേ കാഴ്ചകൾ വേറെയാണ്. അവിടെ കുടുംബം, ഈ രണ്ട് സ്ഥലത്തും സിംഗിളാണ് ആളുകളെങ്കിൽ ചെന്നൈയിലെത്തിയപ്പോൾ അത് കുടുംബമാണ്. അത് 3 generationsഒക്കെ കുടുംബത്തിൽ ഈ തെരുവിൽ തന്നെ ജനിച്ച് തെരുവിലൂടെ മുന്നോട്ട് പോയി തെരുവിൽ തന്നെ മരിച്ചു വീഴുന്ന കുറേ കൂടി സ്ത്രീകളെയാണ് അവിടെ കണ്ടത്. ഇത് മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇല്ലാത്ത അർത്ഥത്തിൽ ഈ കുടുംബങ്ങൾ ഇങ്ങനെ തെരുവിലൂടെ ഇങ്ങനെ ജീവിക്കുന്ന രാത്രിയിൽ ചില സ്ത്രീകൾ ഇങ്ങനെ ഇവരുടെ ഇടയിലൂടെ ഉല്ലാത്തതാണ്. നമ്മൾ വ്യത്യസ്ത സ്ഥലങ്ങളിൽ വെച്ച് ഞങ്ങളെ ചോദ്യം ചെയ്തു, എന്തിന് രാത്രി വന്നു എന്നുള്ളത്, എന്തേ നിങ്ങളുടെ റോൾ എന്ന് ചോദിച്ചപ്പോൾ അവർ പറയാം, അവർ കുഞ്ഞുങ്ങൾക്ക് കാവലിരിക്കുകയാണ് അത്രേ രാത്രിയിൽ. ഈ അവരുടെ പെൺകുഞ്ഞുങ്ങളെ ഏതോ അർത്ഥത്തിൽ കഴുകന്മാരിൽ നിന്ന് രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള കാവൽ നടത്തായിരുന്നു പോലും അവരുടെ. സത്യത്തിൽ നമുക്ക് ദൈവം നൽകിയിട്ടുള്ള അനുഗ്രഹമുണ്ടല്ലോ അന്നം എന്ന് പറയുന്നത്. ഒരു ദിവസം ഒരു നേരത്തെ അന്നം കൊടുക്കാൻ ഡൽഹിയിൽ നമുക്ക് തണലിന് ചിലവ് വരുന്ന വെറും 20 രൂപയാണ്.
അവരുടെ ബിരിയാണി നൽകാൻ വേണ്ടിയിട്ട്. ബാംഗ്ലൂരും ചെന്നൈയിലും നമുക്ക് ചിലവ് വരും, വെറും 10 രൂപ മാത്രമാണ് അവിടെയൊക്കെ ചിലവ് വരിക. മാവ് തീർത്തും സൗജന്യമായിട്ടാണ് കിട്ടുന്നത്. അവർ കാലത്ത് 4 മണിക്ക് ഉറങ്ങി എഴുന്നേൽക്കുന്ന സമയത്ത് അവരുടെ തലയുടെ അടുത്ത് ഈ ഇഡ്ഡലിയുള്ള അതല്ലെങ്കിൽ അവരുടെ അന്ന് കഴിക്കാൻ വേണ്ടിയിട്ടുള്ള ആ ഭക്ഷണം ആ തലയുടെ ഭാഗത്ത് രാവിലെ കട തുറക്കുമ്പോഴേക്ക് എഴുന്നേറ്റ് പോവേണ്ട ആ മനുഷ്യരുടെ അടുത്തേക്ക് ഇത് കൊടുക്കുകയാണ്. അതിനുശേഷമാണ് ഇൻ്റർവെൻഷനുമായിട്ട് മറ്റ് MSW-ക്കാരൊക്കെ വരുന്നത്. നിങ്ങളുടെ മുന്നിലേക്ക് ഏതൊക്കെയോ അർത്ഥത്തിൽ തണൽ കൈനീട്ടുകയാണ്. ഇതിൻ്റെ മുന്നത്തെ അവസ്ഥയിലൊക്കെ ഇത് സ്വീകരിച്ചതുപോലെ ഈ ഒരു സംഗതി നെഞ്ചിലേറ്റുമെന്ന് തന്നെ. നിങ്ങളുടെ കയ്യിൽ അത് എത്ര ചെറുതാവട്ടെ എത്ര വലുതാവട്ടെ, ഈ ഫീഡ് നീഡിക്ക് വേണ്ടിയിട്ട് തണൽ ഒരു അക്കൗണ്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. SBI വടകര ബ്രാഞ്ചിലുള്ള ആ അക്കൗണ്ടിലേക്ക്, അതിൻ്റെ അക്കൗണ്ട് നമ്പർ കൂടി ഞാനിതിൽ പറയാം, 4082-61-55-867. IFSC കോഡ് SBIN-000-5048. ഇത് നമ്മുടെ ബാധ്യതയാണ്. നാം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് ഒരു നേരത്തെ ഈ ഒരു അന്നം, ഒരു ദിവസം ഒരു നേരത്തെ അന്നം കൊടുക്കാൻ വേണ്ടിയിട്ട് നിലവിൽ ലഭിക്കുന്നത്, നിലവിൽ കൊടുത്തുകൊണ്ടിരിക്കുന്നതിനപ്പുറത്തേക്കായിക്കൊണ്ട് 5 സ്റ്റേറ്റുകളിൽ, ഡൽഹി, ബാംഗ്ലൂരാണ് കൊടുക്കുന്നത്, ചെന്നൈ ഈ മാർച്ച് മാസത്തിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യും, അതുപോലെ ഹൈദരാബാദും ബോംബെയും. ഒരു ദിവസം 30,000 ആളുകൾക്കെങ്കിലും കൊടുക്കണം എന്നാണ് തണലിൻ്റെ ആഗ്രഹം. നമുക്ക് ഒരുമിച്ച് നിന്ന് കൈകോർത്ത് പിടിച്ചാൽ ഇത് യാഥാർത്ഥ്യമാകുമെന്ന് തന്നെ ഉള്ള ഉറപ്പോടുകൂടി നിങ്ങളിലേക്ക് സമർപ്പിക്കട്ടെ.